മരിച്ചയാൾ തന്നെ തൻ്റെ കൊലപാതകം തെളിയിച്ചാൽ എങ്ങനെയിരിക്കും? കേട്ടാൽ വിചിത്രമായി തോന്നുന്നു അല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. 1977 ഷിക്കാഗോയിലെ ഒരു റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റിനെ അവരുടെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തെരേസിത ബസയെ തീ പിടിച്ച മെത്തയുടെ അടിയിൽ നിന്നാണ് കണ്ടെത്തിയത്. അവളുടെ നെഞ്ചിൽ കുത്തിക്കയറിയ നിലയിൽ ഒരു കത്തിയും ഉണ്ടായിരുന്നു. അവളുടെ മോഷ്ടിച്ച ആഭരണങ്ങൾ കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചെങ്കിലും പോലീസിന് അത് കഴിഞ്ഞില്ല. പ്രതികളെയും കൊലപാതകവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ശ്രമത്തിലും അവർ പരാജയപ്പെട്ടു. പക്ഷേ കൊലയാളിയെ പറ്റി തനിക്ക് ചിലത് അറിയാം എന്ന് ബസയുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന റെമി ചുവ തുറന്നു പറഞ്ഞതോടെ കഥയുടെ ഗതി മാറി. കാരണം ചുവയ്ക്ക് ഒട്ടുമിക്ക സമയങ്ങളിലും ബസയെ കാണുന്നതായും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പേടിസ്വപ്നങ്ങളായി കാണുന്നതായും അനുഭവമുണ്ടായി തുടങ്ങി. അവരുടെ ആശുപത്രിയിലെ ലോക്കർ റൂമിൽ നിന്നാണ് ആദ്യമായി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. ബസയുടെ പുറകിലായി ഒരു പുരുഷന്റെ രൂപം കാണുന്നതായി തോന്നി. ഇത് അവളുടെ സ്വപ്നത്തിൽ ആവർത്തിക്കാൻ തുടങ്ങി. ചുവ തന്റെ ഭർത്താവുമായി സംസാരിക്കുമ്പോൾ ബസയുടെ ആത്മാവ് അവളുമായി അടുക്കാൻ തുടങ്ങി. അങ്ങനെ ബസയുടെ ആത്മാവുമായി ആശയവിനിമയം നടത്തുന്ന സമയത്ത് ചുവ തന്റെ ഭർത്താവിനോട് ബസയുടെ കൊലപാതകത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആശുപത്രിയിലെ ഓർഡിനറി ജീവനക്കാരനായ അലൻ ഷെവേറി ബസയുടെ TV ശരിയാക്കാൻ സഹായിക്കാൻ വന്നതായിരുന്നു. പ്രതീക്ഷിക്കാതെ അയാൾ അവളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവളെ റൂമിൽ കിടത്തി മെത്തയ്ക്ക് തീ കൊളുത്തി അവിടെ ഉണ്ടായിരുന്ന സ്വർണം കൊണ്ടുപോവുകയും ചെയ്തു. അത് വളരെ സാധാരണക്കാരിയായ തന്റെ ഭാര്യയ്ക്ക് നൽകുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ചുവയിൽ നിന്ന് കേട്ട അവളുടെ ഭർത്താവ് എത്രയും പെട്ടെന്ന് ഇതെല്ലാം പോലീസിൽ പറയാൻ ആവശ്യപ്പെട്ടു. ആദ്യമൊന്നും പോലീസിന് ഇത് വിശ്വസിക്കാനായില്ല. പക്ഷേ ഷവേറിയുടെ ഭാര്യയുടെ പക്കൽ നിന്ന് സ്വർണം കണ്ടെടുക്കുകയും അതെല്ലാം ബസയുടേത് തന്നെയാണെന്ന് അവളുടെ ബന്ധു തിരിച്ചറിയുകയും ചെയ്തതോടെ പോലീസിന് സത്യം ബോധ്യമായി. അങ്ങനെ അയാൾക്ക് 14 വർഷം ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പോലീസിന് സാധിച്ചു. നിർഭാഗ്യവശാൽ കൂടുതൽ ശിക്ഷ വിധിക്കാനുള്ള തെളിവുകൾ പോലീസിന്റെ കയ്യിലില്ലായിരുന്നു. എന്നാൽ തന്റെ കൊലയാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നത് ശരിക്കും ബസയുടെ ആത്മാവായിരിക്കുമോ? അല്ലെങ്കിൽ ഒരുപക്ഷെ ചുവയ്ക്ക് ഈ കൊലപാതകത്തെ പറ്റി എന്തെങ്കിലും അറിയാമായിരുന്നിരിക്കണം. അതായിരിക്കാം ബസയുടെ ആത്മാവായി വേഷം മാറിയത്. എന്തായാലും പോലീസിനെ കുറ്റവാളിയിലേക്ക് എത്തിച്ച യഥാർത്ഥ കാരണം ഇന്നും ദുരൂഹമാണ്. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായത്തെ കമന്റായി ചുവടെ ചേർക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കഥ കേൾക്കുന്ന സുഹൃത്തുക്കൾ അധികം വൈകാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.